മുട്ടയുടെ പിന്നുലി കഷ്ടമല്ല ഇന്നും കൂട്ടിൽ മുട്ടയില്ല. നിങ്ങൾക്കൊന്ന് ചോദിക്കാമോ? ഇപ്പൊ പറ്റിയ സമയമാണ്. നീ ഒന്ന് പോയേ മേരി, താഴത്തെ വേറെ വല്ല പണിയും നോക്കും. വഴി മുട്ടയിട്ടിട്ടുണ്ടാവില്ല. ഇതിപ്പൊ ഞാൻ തന്നെ ചോദിക്കേണ്ടി വരും. മുട്ട കാലത്ത് ഇടൂലേ, ഇതും പോയത് തന്നെയാണ്. ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അപ്പൊ ഞങ്ങൾ ഇറങ്ങുവാണേ. അവനെയും കൂടെ കൊണ്ടുവെക്കോ. അവൻ രാവിലെ എങ്ങാണ്ട് പോയല്ലോ. നിങ്ങൾ കുളിച്ചാ? വേണ്ടായിരുന്ന കഴിക്കുമോളെ. അവള് കഴിച്ചെന്നെ. ഒന്ന് ചോദിക്കോ. എന്ത്? രണ്ടു ദിവസം ഇപ്പൊ മുട്ട കാണാത്തത്. ഇതൊരു ശല്യമായല്ലോ. അവളെ അമ്മായിരൊരു കോഴിയും മുട്ടയും. എന്നാ അത് കഴിക്കല്ലെങ്കിൽ ഇത് കൊടുക്ക്. അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ ഒരു തെണ്ണമില്ലല്ലോ. തീങ്ങലേക്ക് കൊണ്ട് ഉച്ചയ്ക്കുന്നോ? ആ പുള്ളി എന്തേലും ആവട്ടെ, വാ. ഒന്നുമില്ല. അതെ, ഞങ്ങളെ കോഴി ഒന്ന് നിന്റെ വീട്ടിൽ മുട്ടിട്ടാ. ഇല്ല, എന്താ ചേച്ചി? ഞാൻ പറഞ്ഞില്ലേ, വാ പോവാ. ഒന്ന് അവിടെ ചോദിച്ചാ. ഞാൻ കണ്ടല്ലേ നിങ്ങളുടെ സൺഷൈഡിൽ കോഴിയെ കിടത്ത്. സൺഷൈഡിലോ? അന്ന് അവിടെ ഉണ്ടാവും. ആനി, ആ സൺഷൈഡിൽ ഒന്ന് കയറി നോക്കിയേ. എന്തിനാണ് ഇവര് ഈ നാടകം കളിക്കുന്നത്? നാടകോ? ചേച്ചി എന്താണ് ഈ പറയണത്? ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുതരില്ലേ. എന്തിനാ എന്റെ മേരി ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരു മുട്ടയുടെ കാര്യല്ല, അവരെടുത്തോട്ടെ. നീ വന്നല്ല, ഇപ്പൊ രണ്ടായി. ജോർജ് ചേട്ടാ, ആ പറഞ്ഞത് ശരിയായില്ല. ചേച്ചി ഇങ്ങോട്ട് വന്നേ, നോക്കിട്ട് പോയാ മതി. എന്തുവപ്പ അത്? നിന്റെ ഓർജ്ജ
കോഴികൾക്ക് പ്രവേശനം ഇല്ലാന്ന് പറഞ്ഞ് എന്റെ തീറ്റം തേടി പോയതായിരിക്കും. ഒരു പ്രശ്നവും ഇല്ല വർഗീസ്, അത് എന്നെ ഇവിടുത്തെ പ്രശ്നം. എടിവിനെ നീ പോയി ചായ എടുത്തു ചെടി. ചായ എന്ന ഞങ്ങള് പോവാട്ടോ. വാ, ഞാൻ പറയുന്നില്ല. ഇങ്ങ് വന്നേ. അതെ, ഞാൻ വിളിക്കാട്ടോ. ശരി, ബൈ. അമ്മേ, ജീവനെ ആകും പോയാ? ഈ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും നിനക്കറിയാമോ? കാലത്ത് ഇറങ്ങിപ്പോവും, രാത്രി ആകുമ്പോൾ ഇങ്ങോട്ട് കയറി വരും. അതെ, പിന്നെ ആ വറീസിന്റെ ചെറുക്കനായിട്ടുള്ള കൂട്ടുകെട്ട് ഇന്നോടെ അവസാനിപ്പിച്ചോ. നമുക്കിന്ന് പ്രാന്തായ കാര്യം അന്വേഷിക്കാൻ വന്നേക്കണം. അങ്ങനെ കഴിക്കാൻ വെച്ചാ ഏ നേരം ടി വിയിലിട്ട് നോക്കിയിരിപ്പാണ്. ചെറുക്കൻ പറഞ്ഞോലെ നിനക്ക് പ്രാന്തായോടി. വന്ന് ക്ഷമ ചോദിക്കണം. കത്താർക്കാണ്? കത്തും കമ്പി ഒന്നല്ല, അതെ അവിടെ നിന്നേ. ഇനി നമുക്ക് ആ മേരിയുടെ വീട്ടുകാരായിട്ട് ഒരു ഇടപാടും വേണ്ട കേട്ടാ. നിങ്ങൾക്ക് എന്തിന്റെ കാര്യമാണ്? കാലത്തൊരു കുഴപ്പമുണ്ടായില്ല. കുഴപ്പം കൂടുതലില്ലാണ്ടിരിക്കാനാണ് ഞാനീ പറഞ്ഞത്. കൂടെ ഒരു കോഴി ഇങ്ങോട്ട് വരട്ടെ, കൊന്നു വരവിക്കുന്നു. അതെ, കോഴിക്കറിയാ ഫ്രൈ എന്തുവേണേലും വെക്ക്, ഇപ്പൊ കഴിക്കാൻ വല്ലുണ്ടാ? എന്തത്ര കളിക്കാൻ. അതെ, നിങ്ങൾ ഇങ്ങോട്ട് വന്നേ. വന്നില്ലെങ്കി ഇന്നിവിടെ സത്യം ചെയ്തിട്ട് എല്ലാരും കഴിച്ചാ മതി. എന്നാ കഴിക്കണില്ലെന്ന് സത്യം ചെയ്തേക്ക. ഇന്ന് ഈ സമയം മുതൽ ഏറ്റു ചൊല്ലു മനുഷ്യ. അങ്ങോട്ട് ചൊല്ലിയാ മതി. മേരിയുടെ വീട്ടുകാരുമായി ഞങ്ങൾക്ക് യാതൊരു വിധ ബന്ധവും ഉണ്ടാകുന്നതല്ല. ഈ വാക്ക് മാറണമെങ്കിൽ മേരി വന്ന് ക്ഷമ ചോദിക്കണം. പോയേ പറഞ്ഞു അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ. വെറുതെ വേലകളയാൻ വേണ്ടി. അയ്യോ, എന്തെങ്കിലും പറ്റിയാടാ? പ്രശ്നമില്ലടാ, ഇതിനുള്ള മരുന്നൊക്കെ എനിക്കറിയാം. മഞ്ഞപ്പൊടി ഉപ്പിട്ട് ഒരു പ്രത്യേക രീതിയിൽ കറക്കി കുടിച്ചാൽ മതി. ഇന്ന് നീ ഇവിടെ മുട്ടിയിട്ടാ മതി. മരിച്ചു പൊട്ടിക്കാൻ നോക്കണ്ട, മുട്ടിയിട്ട് കഴിഞ്ഞ് ഞാൻ അയച്ചു വിട്ടോളാം. അതെ, ഞാൻ ആ സ്ഥലത്തിന്റെ കാര്യം അറിയാൻ വന്നാണ്. എന്താ അറിയണ്ടേ? അത് എത്ര സെന്റ് സ്ഥലമുണ്ട്? ചേച്ചി, ഈ പറമ്പ് എത്ര സെന്റ് ആണ്? നാലര സെന്റ് ആ? അപ്പൊ ഈ വഴി രണ്ടു കൂട്ടർ കൊണ്ട് കൊള്ളാണോ? ഏയ്, ഞങ്ങളുടെ ആധാരത്തില് ദൗഡം വരെ ഉണ്ട്, അത്രയും വരെ. ഇത് ഞങ്ങളുടെ വഴിയാണ്, ഇത് ആർക്കും വഴിയില്ല. ഞങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും മേലി കേട്ടാ. നീ ഇവിടെ അറിയാമോ? ഇതൊക്കെ ഇപ്പൊ പറഞ്ഞില്ലെങ്കിലേ ആ നേരത്ത് കൊലപാതകം നടക്കും. അല്ല, വർഗീസേട്ടൻ പറഞ്ഞേ നിങ്ങൾക്ക് രണ്ടു കൂട്ടർക്കും കൂടിയുള്ള വഴിയാണെന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ അതെങ്ങനെ ശരിയാവും? അതൊരിക്കലും ശരിയാവില്ല. ഇതിപ്പോ എത്ര പേര് വന്ന് നോക്കിട്ട് പോയതാണ്. അന്നാ പോട്ടെ. അയൽവക്കത്ത് ചോദിച്ചാലേ ശരിക്കുള്ള കാര്യം അറിയാൻ പറ്റുള്ളൂ.
എന്റെ കോഴി നിന്റെ പറമ്പിയ മിറ്റ തരട്ടാ. മുട്ടിട്ടില്ലാത്തോലെ രണ്ടെണ്ണം പോരാ. ഭാരത സർക്കാർ കുടുംബാസൂത്രണം നമുക്കൊന്ന് പിന്നെ ഞാനിപ്പോ കിടക്കാം. ലൈലാബേഗത്തിന്റെ അറബി കാപ്പി.